പ്രിയ സുഹൃത്തുക്കൾക്ക് പ്രണാമം. ഇത് വെറുമൊരു കഥയല്ല, മറിച്ച് പരിണാമങ്ങളിൽ പരീക്ഷിക്കപ്പെട്ട ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വിലയാണ്. കഥയുടെ പേര് ഇനി ഞാൻ ഉറങ്ങട്ടെ. സ്ഥലം വൈന്ദം ഹോട്ടൽ, ദോഹ, ഖത്തർ. തീയതി 2020 ആഗസ്റ്റ് മാസം 21, ഒരു വെള്ളിയാഴ്ച. അതാ അവിടെ ആ ഹോട്ടലിന്റെ മുന്നിൽ ഒരു വണ്ടി വന്ന് നിൽക്കുന്നു. ആ വാഹനത്തിന്റെ മുൻഭാഗത്ത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രത്യേക അറിയിപ്പോടെ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: കോവിഡ് പേഷ്യന്റ്. കാറിന്റെ പിൻസീറ്റിൽ നിന്നും 2 പേരിറങ്ങി. ഒരച്ഛനും മകനും. ക്ഷീണിതമായ മുഖം, ആശങ്ക ഉളവാക്കുന്ന കണ്ണുകൾ, ബലക്കുറവ് തോന്നിക്കുന്ന ശരീരം. ലഗേജുകൾ ഒരു ഭാഗത്തൊതുക്കി അവർ മുന്നോട്ട് നടന്നു. കണ്ട സ്വപ്നങ്ങൾ മൺമറഞ്ഞോ മരു ഭൂവിലൻ കൽബു കനിവിരന്നോ. കണ്ട സ്വപ്നങ്ങൾ മൺമറഞ്ഞോ മരു ഭൂവിലൻ കൽബു കനിവിരന്നോ. ആശ്രയമേകാൻ കുടുംബമില്ലാത്തതോ, ആശ്രയമേകാൻ കുടുംബമില്ലാത്തതോ, പൂരിതമാകാൻ സ്നേഹമില്ലാത്തതോ. കണ്ട സ്വപ്നങ്ങൾ മൺമറഞ്ഞോ മരു ഭൂവിലൻ കൽബു കനിവിരന്നോ. എവിടെയും തിക്കും തിരക്കും. ഹോട്ടൽ കോവിഡ് രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇനി 14 ദിവസത്തെ ക്വാറന്റൈൻ. എന്ത് മനോഹരമായ വാക്ക്, ക്വാറന്റൈൻ. ആ കാറിൽ നിന്നും ഇറങ്ങിയത് മറ്റാരുമായിരുന്നില്ല, കഥ പറയുന്ന ഈ ഞാനും. പിന്നെ എൻ്റെ 11 വയസ്സുള്ള മകൻ നന്ദു എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ആനന്ദ് സന്തോഷും. ഒറ്റപ്പെട്ട ജീവിതത്തിൽ വന്നു ചേർന്ന വിപത്തിനെ കൂട്ടുപിടിക്കാൻ വിധിക്കപ്പെട്ടവർ. കണ്ട സ്വപ്നങ്ങൾ മൺമറഞ്ഞോ മരു ഭൂവിലൻ കൽബു കനിവിരന്നോ. ഖത്തറിൽ കോവിഡ് രോഗികൾ നിത്യേന കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന കാലം. അറിയാവുന്നവരിൽ പലരും തീവ്രപരിചരണത്തിലും അതിനപ്പുറം ജീവനാശത്തിലേക്കും നീങ്ങുന്ന കാഴ്ചകൾ. ഈശ്വര, എന്തായി തീരുമെന്നറിയില്ല, കാത്തോളണേ. അറിയുന്നവർ, നാം അറിയുന്നവർ, വേർപെട്ടുപോയതോ അറിയുന്നവർ. അറിയുന്നവർ, നാം അറിയുന്നവർ, വേർപെട്ടുപോയതോ അറിയുന്നവർ. ചിരകാല സ്വപ്നങ്ങൾ ഉള്ളിൽ പകുത്തതിൽ ചരിതം കുറിച്ച ബലിയാടുകൾ നാം. ചിരകാല സ്വപ്നങ്ങൾ ഉള്ളിൽ പകുത്തതിൽ ചരിതം കുറിച്ച ബലിയാടുകൾ നാം. അറിയുന്നവർ, നാം അറിയുന്നവർ, വേർപെട്ടുപോയതോ അറിയുന്നവർ. കാലം പല കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുമ്പോൾ 2 ആഴ്ചത്തെ ഹോട്ടൽ വാസം ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. മകന്റെ സുരക്ഷിതത്വം. നാളെ എന്താകുമെന്നറിയാതെ ഉഴലുന്ന ജീവിതയാത്രയിൽ മകന്റെ ഭാവി ശോഭനമാക്കി ക്രിയാത്മകതയേകേണ്ടത് അനിവാര്യമാണെന്നുള്ള ഉൾവിളി. അവന് നല്ല വിദ്യാഭ്യാസം നൽകി ഉയരങ്ങളിലെത്തിക്കണം. മകൻ ശക്തനും സുരക്ഷിതനുമായി നിവർന്നു നിൽക്കാൻ പഠിക്കണം. അതിന് എന്താണൊരു വഴി? വിദ്യയാണുലകിൽ ശ്രേഷ്ഠം, വിദ്യാഭ്യാസമാണു നേട്ടം. വിദ്യയാണുലകിൽ ശ്രേഷ്ഠം, വിദ്യാഭ്യാസമാണു നേട്ടം. നാട്ടിലെ വീട്ടിനടുത്ത് ആഗ്രഹത്തോടെ നോക്കിക്കണ്ട ഒരു പഠന കേന്ദ്രമുണ്ട്. പേര് സൈനിക സ്കൂൾ.
ചിട്ടയോടെ പക്വതയേറിയ വിദ്യാഭ്യാസ നയം, സായുധ സേനാ വിഭാഗങ്ങളിൽ ഓഫീസർ പദവിയിലേക്കുള്ള പരിശീലനം നൽകുന്ന കേന്ദ്രം. ഇവിടെ പഠനത്തിനു പുറമെ കായികവും മാനസികവുമായ വികാസത്തിന് നാന്ദി കുറിക്കുന്നു. ഒരു പൂർവ്വ സൈനികൻ എന്ന നിലയിൽ എൻ്റെ മകനെ ആ കരങ്ങളിൽ നിക്ഷേപിക്കുവാൻ ഉത്സുകത കൂടി. സൈനിക സ്കൂളിൻ്റെ വൻമതിൽക്കെട്ട് ചുറ്റി തറവാട്ടു വീട്ടിലേക്ക് പോകുമ്പോൾ പലവട്ടം ആ സ്ഥാപനം മാടി വിളിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. ഹൃദയ സരസിൻ വാടികയിൽ ഞാൻ പൂത്ത കിനാവുകൾ വിതറുമ്പോൾ, ഹൃദയ സരസിൻ വാടികയിൽ ഞാൻ പൂത്ത കിനാവുകൾ വിതറുമ്പോൾ, മന്ദമായെത്തും മാരുതനില്ലവ പാറി പറന്നു ചുറ്റും, മന്ദമായെത്തും മാരുതനില്ലവ പാറി പറന്നു ചുറ്റും, പാറി പറന്നു ചുറ്റും, പാറി പറന്നു ചുറ്റും. കുഞ്ഞു മനസ്സുകളിൽ രാഷ്ട്രചിന്തയും പൗരബോധവും ധാർമ്മികതയും മനുഷ്യത്വവും നന്മയും ഊട്ടിയുറപ്പിക്കുന്ന ശിക്ഷണ രീതി. ഇന്ന് വിദ്യാഭ്യാസ മേഖലയെ കച്ചവട മനസ്ഥിതിയിൽ വിലയിരുത്തുന്നവർ ഈ സർഗവിദ്യാലയത്തിന്റെ മൂല്യങ്ങൾ തീർച്ചയായും കണ്ടുപഠിക്കണം. സൈനിക സ്കൂൾ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സങ്കേതം ഒട്ടനവധി ബഹുമുഖ പ്രതിഭകളെ നാടിന് സമ്മാനിച്ചിട്ടുണ്ട്. കഴക്കൂട്ടം സൈനിക സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആ സമർപ്പണത്തിന്റെ ഒരു ഉദാഹരണമാണ്. ലഫ്റ്റനന്റ് കേണൽ ഷെല്ലി കെ ദാസ്. സായുധ സേനയിൽ ചേർന്നിടുവാൻ 1000 വർണ്ണം വിടർത്തിടുവാൻ, സായുധ സേനയിൽ ചേർന്നിടുവാൻ 1000 വർണ്ണം വിടർത്തിടുവാൻ, കൗമാരപ്രായത്തിൽ കൗതുകം നിറയുന്ന പാഠശാലയി സൈനിക സ്കൂൾ, കൗമാരപ്രായത്തിൽ കൗതുകം നിറയുന്ന പാഠശാല ഈ സൈനിക സ്കൂൾ, ഈ സൈനിക സ്കൂൾ, ഈ സൈനിക സ്കൂൾ. മകനെ സൈനിക സ്കൂളിൽ ചേർക്കുക എന്ന ദൃഢനിശ്ചയം മനസ്സിൽ കാത്തു സൂക്ഷിച്ച് ക്വാറന്റൈൻ കാലം കഴിച്ചുകൂട്ടി. ദോഹയിലെ സുഹൃത്തുക്കളുടെ ആത്മാർത്ഥതയും കൂട്ടുകാരനും സ്വന്തം അനന്തരവനും നന്ദുവിൻ്റെ റോൾ മോഡലുമായ ലഫ്റ്റനന്റ് കേണൽ സനൽകുമാർ MKയുടെ പ്രോത്സാഹനവും അടുത്ത ബന്ധുക്കളുടെ ഉപദേശവും അതിലുപരി അകാലത്തിൽ പൊലിഞ്ഞ അവൻ്റെ അമ്മയുടെ ആഗ്രഹ സാക്ഷാത്കാരവും കൂടി ഒത്തുചേർന്നപ്പോൾ ഏതു പ്രതിസന്ധിയും മറികടക്കാനുള്ള മനക്കരുത്തുണ്ടായി. ഹൃദയ സരസിൻ വാടികയിൽ ഞാൻ പൂത്ത കിനാവുകൾ വിതറുമ്പോൾ, ഹൃദയ സരസിൻ വാടികയിൽ ഞാൻ പൂത്ത കിനാവുകൾ വിതറുമ്പോൾ. സൈനിക സ്കൂൾ പ്രവേശനത്തിനു വേണ്ടി ഖത്തറിൽ 6 മാസത്തോളം നീണ്ട പരിശീലനം. അത് കഴിഞ്ഞ് 2021 2-ാം മാസത്തിൽ ദേശീയതല പ്രവേശന പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പ്. അങ്ങനെ ഫെബ്രുവരി മാസം 7-ാം തീയതി അവൻ്റെ അമ്മയുറങ്ങുന്ന മണ്ണിലെത്തി അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങി നെയ്യാറ്റിൻകരയിലെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പുലർച്ചെയുള്ള പുറപ്പാട്. ആ യാത്രയിലുടനീളം പുഞ്ചിരിയോടെ അവൾ നമ്മെ പിന്തുടരുന്നതായി തോന്നി. പരീക്ഷ എഴുതി ഞാനും മോനും ഖത്തറിലേക്ക് മടങ്ങുമ്പോഴും ആ ചൈതന്യം കൂടെ ഉണ്ടായിരുന്നുവെന്നുള്ള പ്രതീതി. ഓർമ്മകൾക്കിന്നും ഓമനത്തം തരാൻ ഉള്ളിലോ നിൻ സ്വരം നിത്യശ്രവ്യം, ഓർമ്മകൾക്കിന്നും ഓമനത്തം തരാൻ ഉള്ളിലോ നിൻ സ്വരം നിത്യശ്രവ്യം, വഴികാട്ടി നിൻ കരം വീണ്ടും ഗ്രഹിക്കുമ്പോൾ വിട്ടുമാറും ഏതു പ്രതിസന്ധിയും, വഴികാട്ടി നിൻ കരം വീണ്ടും ഗ്രഹിക്കുമ്പോൾ വിട്ടുമാറും ഏതു പ്രതിസന്ധിയും, ഓർമ്മകൾക്കിന്നും ഓമനത്തം തരാൻ ഉള്ളിലോ നിൻ സ്വരം നിത്യ
നിത്യശ്രവ്യം. മാർച്ച് 13 നന്ദുവിന്റെ പിറന്നാൾ ദിനം. അതാ അവന്റെ അമ്മ കൊടുത്തയച്ച സമ്മാനം പോലെ എത്തിയിരിക്കുന്നു. എന്താ? പരീക്ഷാഫലം. 200-ന് മുകളിൽ മാർക്ക്. വെറും മാർക്ക് വാങ്ങിയാൽ പോരല്ലോ, ഇനിയുമുണ്ട് കടമ്പ. ജൂലൈ മാസത്തിൽ വരാനിരിക്കുന്ന മെഡിക്കൽ പരിശോധന വിജയകരമായി പിന്നിടണം. അവസാനം അതും പൂർത്തിയാക്കി കഠിനാധ്വാനത്തിന്റെ കാത്തിരിപ്പ് അവസാനിച്ചത് ആഗസ്റ്റ് മാസം 8 സൈനിക സ്കൂളിന്റെ 2021-22 അധ്യയന വർഷത്തിലേക്കുള്ള ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. മകന് ഹോം സ്റ്റേറ്റ് സർവിംഗ് എക്സ് സർവീസ്മെൻ കാറ്റഗറിയിൽ 2ാം റാങ്ക്. വളരെ സ്തുത്യർഹമായ നേട്ടം. ആനന്ദ് സന്തോഷിന് ആനന്ദമടക്കാനായില്ല. സൈനിക സ്കൂളിലെ അഡ്മിഷൻ എടുത്ത് കഥ പറയുന്ന ചുറ്റുപാടുകളിലൂടെ കണ്ണോടിക്കുമ്പോൾ അവൻ വികാര നിർഭരനായി വിളിച്ചലറി, I got cleared. My dream comes true. മോഹം ചിറകടിച്ചുയരുന്ന നേരം മൗനം വാചാലമാകും മുഹൂർത്തം. മോഹം ചിറകടിച്ചുയരുന്ന നേരം മൗനം വാചാലമാകും മുഹൂർത്തം. അശ്രാന്തമധ്വാന മൊടുവില്ലണയും ആഗ്രഹസായുജ്യ നിമിഷം. മോഹം ചിറകടിച്ചുയരുന്ന നേരം മൗനം വാചാലമാകും മുഹൂർത്തം. രാജ്യത്താകമാനം സൈനിക സ്കൂൾ എന്ന മഹത്തായ ആശയം വിഭാവന ചെയ്ത ഇന്ത്യയുടെ മുൻ പ്രതിരോധ മന്ത്രി ശ്രീ വി.കെ. കൃഷ്ണമേനോൻ. ആ കാഴ്ചപ്പാടിൽ കഴക്കൂട്ടം സൈനിക സ്കൂൾ 1962 പ്രവർത്തനക്ഷമമായി. 225 ഏക്കറിൽ വിസ്തൃതമായി കിടക്കുന്ന ഹരിതഭൂമി. പിന്നിട്ട നാളുകളിലെ യുദ്ധസ്മൃതികൾ വിളിച്ചോതുന്ന വിരുന്നുമായി സ്വാഗതമരുളി നിൽക്കുന്നു. അതാ ഭീമാകാരമായ മുഖ്യ കവാടം. കേരളത്തനിമ എടുത്തുകാട്ടുന്ന ആ കമാനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സൈനിക സ്കൂൾ കഴക്കൂട്ടം. സെക്യൂരിറ്റി ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വലതുഭാഗത്തായി ഒരു ചെറിയ പോസ്റ്റ് ഓഫീസ് കാണാം. അവിടം മുതൽ പിന്നെ സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള വീടുകളാണ്. മുന്നോട്ടു നീങ്ങുമ്പോൾ വനാന്തരീക്ഷം പ്രതിഫലിപ്പിക്കുന്ന പച്ചപ്പും കുളിർക്കാറ്റും ശാന്തതയും. ശ്യാമമേഘവും മിഴി തുറന്നു, ശ്രാവണ പുലരിയിൽ ചിരിയുയർന്നു. ശ്യാമമേഘവും മിഴി തുറന്നു, ശ്രാവണ പുലരിയിൽ ചിരിയുയർന്നു. ചന്ദന ചർച്ചിത മുഖവും തഴുകാൻ മന്ദമാരുതൻ ചുരുളഴിഞ്ഞു. ചന്ദന ചർച്ചിത മുഖവും തഴുകാൻ മന്ദമാരുതൻ ചുരുളഴിഞ്ഞു. മന്ദമാരുതൻ ചുരുളഴിഞ്ഞു. വളഞ്ഞു പോകുന്ന വഴികൾ നമ്മെ നയിക്കുന്നത് സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിലേക്കാണ്. രാജകീയ പ്രൗഢി ഓർമ്മിപ്പിക്കുന്ന കരവിരുതുകൾ, ഓടുപാകി ആകർഷണീയമാക്കിയ പൗരാണിക വാസ്തുസങ്കല്പങ്ങൾ. ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി പട്ടാള ജീവിതം ഔദ്യോഗികമായി തിരഞ്ഞെടുത്ത് മാതൃരാജ്യത്തിനു വേണ്ടി പടപൊരുതി വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളുടെ മുഖഛായ പ്രസരിക്കുന്ന കമനീയ രൂപങ്ങൾ സൈനിക സ്കൂൾ അങ്കണത്തെ പ്രശോഭിതമാക്കുന്നു. സല്യൂട്ട് അവർ ബ്രേവ് ഹാർട്ട്സ്. മാതൃരാജ്യരക്ഷതന്റെ ധർമ്മമാണതിൽ ഉറച്ചു ജീവത്യാഗം ചെയ്ത സംഖ്യ പോരാളികൾ. മാതൃരാജ്യരക്ഷതന്റെ ധർമ്മമാണതിൽ ഉറച്ചു ജീവത്യാഗം ചെയ്ത സംഖ്യ പോരാളികൾ. നിങ്ങൾ പോരാളികൾ, നിങ്ങൾ പോരാളികൾ. സമുദ്രനിരപ്പിൽ നിന്നും 170 അടി ഉയർന്നു നിൽക്കുന്ന ഈ സൗധങ്ങൾക്ക് മുന്നിൽ നിന്നാൽ നിർഗളമായി ഊളിയെട്ടുത്തുന്ന കുളിർക്കാറ്റിന്റെ വശ്യത ആസ്വദിക്കാം. പടിഞ്ഞാറ് വിദൂരതയിലേക്ക് കണ്ണോടിക്കുമ്പോൾ ലക്ഷദ്വീപ് സമുദ്രത്തിന്റെ ചില ഭാഗങ്ങൾ ദൃശ്യം. കൂടാതെ അതേ ദിശയിൽ കേരളത്തിലെ ഉയരം കൂടിയ 2ാമത്തെ ഫ്ലാറ്റ് സമുച്ചയം തിങ്ങി നിറഞ്ഞ കേരവൃക്ഷങ്ങൾക്കിടയിൽ അമ്പരപ്പില്ലാതെ അമ്പരചുംബിയായി നിൽക്കുന്നു.
കേരതീരങ്ങളിൽ കാലം വിതച്ചിട്ടുറങ്ങുന്ന കാഴ്ചയ്ക്കുമേലെ, കേരതീരങ്ങളിൽ കാലം വിതച്ചിട്ടുറങ്ങുന്ന കാഴ്ചയ്ക്കുമേലെ, അമ്പരം പുൽകി നിൽക്കുന്ന സ്നിഗ്ധപ്രദേശസ്തിത്വമേകുവാൻ ഭാഗ്യം, അമ്പരം പുൽകി നിൽക്കുന്ന സ്നിഗ്ധപ്രദേശസ്തിത്വമേകുവാൻ ഭാഗ്യം, അസ്തിത്വമേകുവാൻ ഭാഗ്യം, അസ്തിത്വമേകുവാൻ ഭാഗ്യം. 7 വർഷത്തെ പരിപൂർണ റെസിഡൻഷ്യൽ പഠനത്തിലൂടെ ഇനി നേടാനുള്ളത് പരമോന്നതമായ ജീവിത ലക്ഷ്യം. വളർന്നുവരുന്ന നല്ല പൗരന്മാർക്ക് നല്ലൊരു രാജ്യം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന മഹത് വചനം ഓർമ്മയിലേക്ക് എത്തുന്നു. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്കുള്ള ചുവടുവയ്പ്പിനായി കുട്ടികളെ സജ്ജരാക്കാൻ പ്രയത്നിക്കുന്ന അധ്യാപക വൃന്ദം. അവന്റെ ആഗ്രഹം പോലെ ഐ വാണ്ട് ടു ബിക്കം ആൻ ആർമി ഓഫീസർ എന്ന ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കട്ടെ. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി പെൺകുട്ടികളായ കേഡറ്റുകൾ 6ാം തരത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി ഭാരത സർക്കാർ എടുത്ത ഈ അഭിമാനകരമായ മുന്നേറ്റം ലിഖിതമാക്കപ്പെടുമ്പോൾ എന്റെ മകൻ ആനന്ദിനും ആ കൂട്ടത്തിൽ ഒരംഗമാകാൻ കഴിഞ്ഞതിൽ ആനന്ദിക്കാം. ജയ് ഹിന്ദ്. കോവിഡിന്റെ പാർശ്വഫലങ്ങളാൽ ദീർഘനാളുകളായി വിദൂര വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരുന്ന സൈനിക സ്കൂൾ ഇതാ 2021 നവംബറിൽ ക്ലാസ് റൂം പഠനത്തിലേക്ക് വഴി തുറക്കുന്നു. അടക്കി വച്ചിരിക്കുന്ന കുഞ്ഞു മനസ്സുകളിലെ ചേതോവികാരങ്ങൾ ഇനി അണപൊട്ടി ഒഴുകുകയായി. മകനെ സ്കൂളിന്റെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ച് ഖത്തറിലേക്ക് മടങ്ങാൻ ഇനി ഞാൻ ഒറ്റയ്ക്കു മാത്രം. വിട്ടുപിരിയാത്ത സാമീപ്യം ഇനി 2 ധ്രുവങ്ങളിലേക്ക് അകലും. അവന്റെ ശോഭനമായ ഭാവിയെ ഓർത്ത് വന്നണയുന്ന നൊമ്പരങ്ങൾ ഉള്ളിലൊതുക്കാം. സായുധ സേനയിൽ ചേർന്നിടുവാൻ, ഭാസുരമായൊരു ഭാവി തീർക്കാൻ, സായുധ സേനയിൽ ചേർന്നിടുവാൻ, ഭാസുരമായൊരു ഭാവി തീർക്കാൻ, കൗമാരപ്രായത്തിൽ കൗതുകം നിറയുന്ന സർഗവിദ്യാലയം സൈനിക സ്കൂൾ, കൗമാരപ്രായത്തിൽ കൗതുകം നിറയുന്ന സർഗവിദ്യാലയം സൈനിക സ്കൂൾ, ഈ സൈനിക സ്കൂൾ, ഈ സൈനിക സ്കൂൾ. സൈനിക സ്കൂളിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്ത് അവന്റെ അമ്മ, എന്റെ പ്രിയപ്പെട്ട മഞ്ജു ഉറങ്ങുന്ന മണ്ണുണ്ട്. സർവപരിരക്ഷയുമേകി അവൾ അവനെ കാത്തിടുമ്പോൾ ഇനി ഞാൻ ഒന്നുറങ്ങട്ടെ. സ്നേഹപൂർവം സന്തോഷ് കുറുപ്പ്. മാനസ പൈങ്കിളി മഞ്ജു സുഭാഷിണി, നീയുറങ്ങുന്ന ഈ മണ്ണിൽ, നീയുറങ്ങുന്ന ഈ മണ്ണിൽ. മാനസ പൈങ്കിളി മഞ്ജു സുഭാഷിണി, നീയുറങ്ങുന്ന ഈ മണ്ണിൽ, നീയുറങ്ങുന്ന ഈ മണ്ണിൽ. അകലാതിരിക്കാൻ, അലയാതിരിക്കാൻ, അകലാതിരിക്കാൻ, അലയാതിരിക്കാൻ, അടുപ്പിച്ചു മോനെ നാട്ടിൽ. അകലാതിരിക്കാൻ, അലയാതിരിക്കാൻ, അടുപ്പിച്ചു മോനെ നാട്ടിൽ. നീ അടുപ്പിച്ചു മോനെ നാട്ടിൽ. മാനസ പൈങ്കിളി മഞ്ജു സുഭാഷിണി, നീയുറങ്ങുന്ന ഈ മണ്ണിൽ, നീയുറങ്ങുന്ന ഈ മണ്ണിൽ, നീയുറങ്ങുന്ന ഈ മണ്ണിൽ, നീയുറങ്ങുന്ന ഈ മണ്ണിൽ.